എത്ര വിശ്വം ഭവത്യേക നീടം. ഈ ലോകം ഒരു കോഴിമുട്ട പോലെയാണ്. എൻ്റെതല്ല, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെയാണ് വരികൾ. എപ്പോഴും നമ്മൾ വീട് വയ്ക്കുന്ന സമയത്തെ പലപ്പോഴും ആലോചിക്കുന്നതാണ് നമുക്ക് ബെസ്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വേണമെന്നാണ്. അങ്ങനെ ബെസ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് തരുന്നതാരാണ്, അത് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ ഇത് വയ്ക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ആദ്യം തന്നെ അതിൻ്റെ രൂപം ഉണ്ടാകും. അത് ചെയ്തു തരാനായിട്ട് ഒരാളെ നമ്മൾ കണ്ടെത്തും. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഗംഭീര പ്രൊഡക്റ്റാണ്, അല്ലെ, ഒരു ഗംഭീര പ്രൊജക്റ്റാണ്. എൻ്റെ സുഹൃത്തായ ആർക്കിടെക്ട് അമലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റാന്നിയിലാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എത്ര വിശ്വം ഭവത്യേക നീടും, അത് അത്ര വലുതാണെന്നാണ്. ഇറ്റ്സ് മീ ജയശങ്കർ, വെൽക്കം ടു മൈ ഷോ ഹോം ഡീറ്റെയിൽഡ്. എപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്, വീട് എന്ന് പറയുന്നത് ഏതൊരാളുടെയും ഒരു ഇമോഷനാണ്. നമുക്ക് ഈ വീടിൻ്റെ സിമിട്രിയിലേക്ക് വരാം. നോർമലി ഒരു ട്രോപ്പിക്കൽ കോണ്ടംപററി മിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കോണ്ടംപററി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്കുള്ള ഒരു ബോക്സ് സംഗതി കണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ചെയ്തു വരുന്ന ഒരു ട്രോപ്പിക്കൽ ഡിസൈനാണ് പോയിരിക്കുന്നത്. ട്രോപ്പിക്കൽ കോണ്ടംപററി മിക്സ് എന്ന് തന്നെ പറയാം. ഇതിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന നമ്മുടെ കാർ പോർച്ചാണ്, വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ച്. അതിൽ തന്നെ മുകളിലായിട്ട് ഗ്ലാസ്, ജി ഐയുടെ സ്ട്രക്ചർ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഗ്ലാസ് പോയിട്ടുണ്ട്. ഇവിടെയും കൊടുത്തിരിക്കുന്ന കളർ ഗ്രേ ആണ്. ഗ്രേ, വൈറ്റ്, ടെറാക്കോട്ട കളറാണ് ആകെ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ നാടൻ ഓടാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഗ്രേ വൈറ്റ് നോർമലി നമ്മൾ ഒരുവിധം നമ്മുടെ കേരളത്തിലുള്ള വീടുകളിലൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു സംഗതിയാണ്. കാര്യം ആ ഡിസൈൻ ഒരിക്കലും കട്ടായിട്ടില്ല. 10 കൊല്ലം മുന്നേയും ഇപ്പോഴും 10 കൊല്ലത്തിന് ശേഷവും അതങ്ങനെ നിലനിൽക്കും. ഈ ഒരു സൈഡ് വന്നു കഴിഞ്ഞാൽ ഈ വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്ലാഡിംഗ് ടൈൽ ഉപയോഗിച്ചാണ്. നാച്ചുറൽ അല്ല, ആർട്ടിഫിഷ്യൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ജനാലകൾ രണ്ടും ഉടൻ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. അതിലിവിടെ ഒരു ബോക്സ് എലവേഷനാണ് പോയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാച്ചുറൽ പ്ലാന്റ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഇത് സിറ്റൗട്ടാണ്, നമ്മളെ കുറച്ച് മുന്നേ കാർ പോർച്ച് പറഞ്ഞിരുന്നു. ഇവിടെയാണ് ആ ഒരു ഗ്രേ എലമെൻ്റ് വന്നിരിക്കുന്നു. അതുപോലെ ആ ജി ഐയിൽ ഫുള്ളായിട്ട് ഗ്രേ എലമെൻറ്റ് പോയിരിക്കുന്നു. ഇനി നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വരാം. ടോട്ടല് ഈ വീടിൻ്റെ ഒരു സ്ക്വയർ ഫീറ്റ് ഏരിയ, ഈ വീടിൻ്റെ മൊത്തം ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു 12 സെൻറ്റ്, ഏകദേശം ഒരു 12-13 സെൻറ്റ് എന്ന് കണക്കാക്കാം. 1850 സ്ക്വയർ ഫീറ്റാണ് വന്നിരിക്കുന്നത്. അത് ഈ കാർ പോർച്ച് അടക്കമാണ് 1850 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ്. അതിൽ തന്നെ ദാ ഈ ഒരു കല്ല് തിരിച്ചിരിക്കുന്ന നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിട്ടുണ്ട്, 2x1 ബാംഗ്ലൂർ സ്റ്റോൺ. അതിന് പുറത്തായിട്ട് നമ്മൾ സാധാരണ ബേബി മെറ്റൽസ് ഇട്ട് ചിപ്സ് ഇട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മൾ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ 2x1 ബാംഗ്ലൂർ ടൈല് വിത്ത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സിറ്റൗട്ടിലേക്ക് വരാം. സിറ്റൗട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു സ്റ്റെപ്പ് ഫുള്ളായിട്ട് പോയിരിക്കുന്നത് നമ്മുടെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. അത് ബോക്സ് കട്ട് ചെയ്തിരിക്കുന്ന കാണാം. താഴെ കൂടെ നമ്മുടെ സാധാരണ മാറ്റ് ഫിനിഷ് ടൈല് പോയിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുമ്പോഴും ആ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈല് ബോർഡർ കൊടുത്തുകൊണ്ട് അകത്ത് ആ ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫർണിച്ചേഴ്സ് ഒന്നും വെളിയിലിട്ടിട്ടില്ല. അതുപോലെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വുഡൻ വിൻഡോസ്, അത് നോർമലി ചെയ്യുന്ന അതിൽ നിന്ന് ഒരു കോണ്ടംപററി ഡിസൈനിനോട് എങ്ങനെ നിൽക്കുന്നു അതിനനുസരിച്ചുള്ള ഒരു ഡിസൈനാണ് ഇവിടെയും പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും വുഡൻ ഡോർസ്, തീക്കാണ് ഡോറ് വന്നിരിക്കുന്നത്. 75:25 എന്നുള്ള പ്രൊപ്പോർഷനിലാണ് ഈ ഡോറ് ചെയ്തിരിക്കുന്നത്. ഇനി മുകളിലേക്ക് വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് സീലിംഗ്, ഫോൾ സീലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, ഡയറക്റ്റ് സീലിംഗ് ലൈറ്റ് തന്നെ പോയിരിക്കുന്നു. ഇവിടെയും ആ ഒരു ഗ്രേ എലമെൻറ്റാണ് വിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. നമുക്കിനി ലിവിങ് ഏരിയയിലേക്ക് വരാം. കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ലിവിങ് ഏരിയയാണ്. നമുക്കിവിടെ ഒരു കോർണർ സോഫ പോലെ, കോർണർ സോഫ പോല എന്നാണ് പറഞ്ഞത്, കോർണർ സോഫ പോലെ വുഡിൽ തന്നെ നമ്മൾ ചെയ്തിരുന്ന കാണാം. ഇതെല്ലാം ഫാബ്രിക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു കോഫി ടേബിൾ വന്നിട്ടുണ്ട്. നേരെ ഈ സൈഡിലായിട്ട് ഒരു ചെറിയ ബെഞ്ച് പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ നിഷ് ചെയ്തിരിക്കുന്നതാണ്. ഓപ്പൺ നിഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ ഒരു ഏരിയ ചെയ്തിരിക്കുന്നു. ഈ വീടിൻ്റെ പേര് വൃന്ദാവനം എന്നാണ്. വീടിൻ്റെ പേര് വൃന്ദാവനം എന്നാണ്. പേര് പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ആദ്യം കണ്ട ആ ഒരു സിറ്റൗട്ട് ഹൈറ്റ് കുറഞ്ഞിട്ടായിരുന്നു. അകത്തോട്ട് വരുമ്പോഴത്തേക്കും ഇതിൽ ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ആ ഒരു ചെറിയൊരു ഏരിയയിൽ നിന്ന് ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്കും വലിയൊരു ഏരിയ എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യിക്കാനായിട്ട് ഡബിൾ ഹൈറ്റ് ചെയ്തിരിക്കുന്ന കാണാം. അതിൽ ഹാങ്ങിങ് ലൈറ്റ് പോയിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ വെർട്ടിക്കൽ ആയിട്ടുള്ള വിൻഡോസിന് പകരം ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വിൻഡോസ് ചെയ്തിരിക്കുന്നു. അതിലെ കളർ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രേ കളർ, പൂർണ്ണമായിട്ട് ഡബിൾ ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ നാടൻ ഓടാണ്, നമ്മുടെ ക്ലേ ഓടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ തറയോട് പോലത്തെ താഴെ പാകുമല്ലോ, ആ ഒരു ചൂട് കുറയ്ക്കാനായിട്ട് അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്ന TV യൂണിറ്റാണ്. TV ഫിക്സ് ചെയ്തിട്ടില്ല, കാര്യം ഒരു ഫാമിലി ആയിട്ട് പുറത്താണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ നമുക്ക് ഭംഗിയായിട്ട് TV ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അവരിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഏരിയ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്. ഇതും ചെയ്തിരിക്കുന്നത് മറയുംപ്ലൈവുഡ് പ്ലസ് മൈക്ക ലാമിനേറ്റ് വിത്ത് സ്റ്റീൽ ബീഡിങ് സഹിതം, ഇവിടെ സ്റ്റോറേജ് സഹിതം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി താഴേക്ക് വരാം. നമ്മൾ സാധാരണ ചെയ്യുന്ന ഫ്ലോറിങ്, നമ്മൾ വെളിയിൽ കണ്ട ആ ഒരു സിറ്റൗട്ട് ഫ്ലോറിങ് ഉണ്ടല്ലോ, ആ ഒരു
4x2 ടൈലാണ്, മാറ്റ് ഫിനിഷ് ടൈലാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. കജാരിയുടെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേ ടൈല് കട്ട് ചെയ്ത് ഒരു പ്ലാങ്ക് രൂപത്തിലാക്കി അതിങ്ങനെ എപ്പോക്സ് ചെയ്തുകൊണ്ട് ദാ ഈ ഏരിയ വരെ ഒരു കോറിഡോർ പോലെ ഇവിടെ വരെ ചെയ്തിരിക്കുന്നത് കാണാം. ഇനി നമുക്ക് വരേണ്ടത് ഇവരുടെ ഈ ഒരു ഏരിയ. ഈ വീട്ടുകാർക്ക് യഥാർത്ഥത്തിൽ ഒരു നടുമുറ്റം അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു. പക്ഷേ വാതിലുകൾ അതിൽ വേണ്ടതാണ്. അതിനായിട്ട് ഇവിടെ ഒരു നടുമുറ്റം പോലെ സെറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റും. നമുക്ക് ഈ ജനാല തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ടാണ് അത് ആക്സസ് ചെയ്യപ്പെടുന്നത്. ഇവിടെ ഒരു ബേ വിൻഡോ പോലെ, ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗ്രാനൈറ്റാണ്. ബേ വിൻഡോ പോലെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് നമുക്ക് കിച്ചണും ഡൈനിങ്ങും വരുന്നത്. ആ ഏരിയയിലോട്ട് പോകുന്ന വഴിക്ക് നമുക്കിതാ ഇതുപോലെ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്ത് വിത്ത് നമുക്ക് ചില ഡെക്കറിങ് എലമെൻസ് ഒക്കെ കൊടുത്തിട്ട് ഓപ്പണായിട്ട് ചെയ്തിരിക്കുന്നത് കാണാം. ഈ ഏരിയയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നേരെ വരേണ്ടത് ഡൈനിങ്ങിലേക്കാണ്. പക്ഷേ ഡൈനിങ്ങിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് കിച്ചണിൽ പോയിട്ട് ഡൈനിങ്ങിലേക്ക് വരാം. അതായത് ഇവിടുന്ന് ഒരു സ്പ്ലിറ്റ് എലവേഷൻ പോലെ, ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് കിച്ചണിലോട്ട് കയറുന്ന ഭാഗത്തിനുള്ള സ്പ്ലിറ്റ് എലവേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവരുടെ കിച്ചൺ, ഓപ്പൺ കിച്ചണായിട്ട് ചെയ്തിരിക്കുന്നു. ഓപ്പൺ കിച്ചണായിട്ടും ഡൈനിങ് അതുപോലെ നിങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് മുന്നേ കണ്ട ഒരു ബേ വിൻഡോ സിറ്റിംഗ് ഏരിയ കൊടുത്തതിൻ്റെ ഒരു കാരണമുണ്ട്. ഇവർ അവധിക്ക് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് അവർ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലാതെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെയുള്ള ഏരിയ ഇതുപോലെ തന്നെ അവർ സെറ്റ് ചെയ്യുക, പർപ്പസ്ഫുള്ളി ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്ന് കഴിക്കാനൊക്കെ പാകത്തിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റാണ്. കിച്ചൺ കൗണ്ടർ ടോപ്പ് ഫുള്ള് ഗ്രാനൈറ്റാണ്. അതിൽ ഈ ഏരിയ ഫുള്ളായിട്ട് നമുക്ക് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ വെച്ചിട്ടുള്ള ആ ഒരു കബോർഡുകൾ അടിച്ചിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഹുഡ് ആൻഡ് ഹോബ് ചിമ്മിനി അടുപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫേബറിൻ്റെതാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ആവശ്യമുള്ള, ഇവരിപ്പോൾ ഇവിടെ താമസമില്ലെന്ന് ഞാൻ പറഞ്ഞു, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വെക്കാൻ പാകത്തിനുള്ള ടാൻഡം ബോക്സ്, അതുപോലെ പ്ലേറ്റ് ട്രേ, ഇനി മുകളിലാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടാണ് ഇവിടെ ഇവർ ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് എലമെൻ്റാണ്. വൈറ്റ് കൗണ്ടർ ടോപ്പ് ബ്ലാക്ക് വിത്ത് വുഡ് കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഫ്ലോറിലോട്ട് വന്നു കഴിഞ്ഞാൽ 2x2 ടൈല് മാറ്റ് ഫിനിഷ് ടൈല്, അത് ഇതിൻ്റെ കളർ ഏതാണോ ആ ഒരു കളറിനെ അതുപോലെ പാലറ്റ് ചെയ്തിട്ടാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനോട് ചേർന്ന് ഒരു വർക്കിംഗ് കിച്ചണുണ്ട് കേട്ടോ. ആ വർക്കിംഗ് കിച്ചണിലോട്ട് നമ്മൾ ഇറങ്ങുന്നില്ല, ഇതിൻ്റെ അപ്പുറം തന്നെയാണ് വർക്കിംഗ് കിച്ചണുള്ളത്. ഇവിടെ ഫ്രിഡ്ജ് ചെയ്തിരിക്കുന്നു. ആ ഫ്രിഡ്ജ് വെക്കാൻ പാകത്തിനുള്ളൊരു ഇൻബിൽറ്റ് ഏരിയ ആയിട്ടാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും പോയിട്ടുണ്ട് ആർക്കി ഡ്രൈവ്, ലൈറ്റ് കൊടുത്തിട്ടാണ് ആർക്കി ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനോട് ചേർന്നിട്ട് നമുക്ക് വരുന്നത് ഒരു ഡൈനിങ് ഏരിയയാണ്. 4-seater ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ രണ്ട് സൈഡിലുള്ള സീറ്റ് കൊടുത്ത് ഒരു 6-seater ആക്കിയെടുക്കാം. റിസസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണെന്ന് വെച്ചാൽ കുറച്ച് റിസസ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ ആ ഏരിയ ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് താഴെയും കിച്ചണിൽ വന്നിരിക്കുന്ന ആ ഫ്ലോറിങ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെ ഇതാ ലൈറ്റ് കൊടുത്തിട്ട് നമുക്ക് ഓപ്പൺ ലെഡ്ജസ് പോലെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. വേണമെങ്കിൽ നമുക്കിവിടെ കട്ട്ലറി യൂണിറ്റ് കൊടുക്കാം. കട്ട്ലറി യൂണിറ്റ് ഇവർക്ക് ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പാകത്തിനുള്ള ഒരു ഏരിയ. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഒരു 10-13 cm അടുത്താണ്. ഈ ഏരിയ ഫുള്ള് ഇവരുടേതാണ്, അതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാലും ആ പ്രകൃതിയായിട്ടുള്ള ആ ഒരു ട്രോപ്പിക്കൽ കണക്ഷൻ കിട്ടാനായിട്ട് ഇങ്ങോട്ട് നമുക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു വാതിൽ സഹിതം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ഡോർ കം വിൻഡോ എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് ഡോറ് നമുക്ക് തുറക്കാവുന്നതാണ്, ബാക്കി രണ്ട് സൈഡിലും വിൻഡോ ആണ്, വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവർക്ക് ടോട്ടലേ ഒരു 3 bedrooms ഉള്ളത് ഈ വീടിനുള്ളിൽ. 1850 square feet ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ താമസമില്ലാത്ത കാരണം ഒരു ബെഡ്റൂമിൽ മാത്രമേ ഒരു ഫർണിച്ചർ ഇട്ടിട്ടുള്ളൂ. ഇവിടെ ഫർണിച്ചർ ഇട്ടിട്ടില്ല, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. നോർമലി നമ്മളൊരു വീടിനകത്തോട്ട് കയറുമ്പോൾ അല്ലെങ്കിൽ ബെഡ്റൂമിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വീതി വിസ്താരം ഭയങ്കര ഒരു കണക്റ്റഡ് ആയിട്ടുള്ള സംഗതിയാണ്. ഇവിടെ നമുക്ക് വളരെ വിസ്താരമേറിയ ഒരു ഫർണിച്ചർ ഇട്ട് അലൈൻ ചെയ്ത് ചെയ്യാൻ പാകത്തിന് ഫർണിച്ചർ അലൈൻമെൻറ്റ് സഹിതമാണ് ഈ ബെഡ്റൂം പോയിരിക്കുന്നത്. അതിൽ നമുക്ക് ഫ്ലോറിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ 2x2 ടൈല്, നമ്മൾ കുറച്ച് മുന്നേ കണ്ട ആ മാറ്റ് ഫിനിഷ് ടൈലില് അതിൽ കളറിൽ ചെറിയ വ്യത്യാസമുള്ള മാറ്റ് ഫിനിഷ് ടൈൽ പോയിരിക്കുന്നു. ഇവിടെയും ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ബെഡ് കോട്ട് ചെയ്യാൻ പറ്റും, ബെഡ് ഇടാൻ പറ്റും. രണ്ട് സൈഡിലും നമ്മുടെ ഇത് കൊടുത്തോണ്ട് നമുക്കൊരു സൈഡ് ടേബിൾ കൊടുത്തോണ്ട് ചെയ്യാം. ഇവിടെ ജനാല കൊടുത്തിട്ടുണ്ട്, ഇതും വുഡൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ തുറന്നിടാൻ ഭാഗത്തിന് സൈസ് കൂടിയ ജനാലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ സീലിംഗ്, നമ്മൾ ലിവിങ്ങിൽ കണ്ട അതേ ഒരു രീതിയിലുള്ള സീലിംഗാണ്, ഡബിൾ ഹൈറ്റാണ് ഈ ഒരു ബെഡ്റൂമിലും വന്നിരിക്കുന്നത്. ഇവിടെയും നമുക്കിതാ ബാത്റൂം ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്ന ബാത്റൂം, അതിൽ തന്നെ നമ്മുടെ കൊമോഡ് ചെയ്തിരിക്കുന്നു വിത്ത് വാഷ് ബേസിൻ, എല്ലാ തരത്തിലുള്ള ആക്സറീസും വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡോറുകളെല്ലാം തന്നെ വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. നമ്മളിവിടെ കണ്ടിരുന്നു നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ വരുന്നത് വാഷിങ്ങിലേക്കാണ്. വാഷിംഗ് ഏരിയയിൽ നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നോർമലി ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പായിട്ട് നമ്മുടെ വാഷ് ബേസിൻ ചെയ്തുകൊണ്ട് വിത്ത് മിറർ ചെയ്തിരിക്കുന്ന ഒരു വാഷിംഗ് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവരുടെ ബെഡ്റൂമിലേക്ക്, അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. ഞാൻ പറഞ്ഞു ടോട്ടൽ 3 ബെഡ്റൂംസാണ് നമുക്ക് വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് വരുമ്പോഴത്തേക്കും സൈസ്, നോർമലി നമ്മുടെ സൈസ് വരുന്നത് പല ബെഡ്റൂമുകൾക്കും പല സൈസാണ്. ആദ്യം കണ്ട ബെഡ്റൂം സൈസ് 420x360 ഇതിൽ വരുമ്പോഴത്തേക്കും 320x360 എന്നുള്ള ചെറിയ സൈസിലോട്ട് വരുന്നു. ബെഡ് കോട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഇവർ വാങ്ങിച്ചതാണ്. ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് പോയിരിക്കുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഒരു ബേ വിൻഡോ പോലെ ചെയ്തിരിക്കുന്നു. വെളിയിൽ നമ്മൾ കണ്ട ആ ഒരു ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈല് അതുപോലെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ MDF ചെയ്തെടുത്തിരിക്കുന്ന, ഇതും വാങ്ങിച്ചിരിക്കുന്നതാണ്, വാർഡ്രോബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വിത്ത് സ്റ്റീൽ ബീഡിങ്ങോട് കൂടിയ വാർഡ്രോബ്, അതും ഇതിനുള്ളിലോട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെയ്തിരിക്കുന്നതാണ്. ഫ്ലോറിങ് നമ്മൾ കഴിഞ്ഞ ആ ഒരു ബെഡ്റൂമിൽ പറഞ്ഞതുപോലെ തന്നെ ഫ്ലോറിങ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. ഇതാണ് ഇവരുടെ 3 ബെഡ്റൂം. ഇതിലും നമ്മൾ കുറച്ച് മുന്നേ കണ്ടതുപോലെ ഫർണിച്ചറുകളൊന്നും തന്നെ ഇട്ടിട്ടില്ല. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിലും നമുക്ക് സിബ്ര ബ്ലൈൻസ് ചെയ്തിട്ടുണ്ട് 2 സൈഡിലായിട്ട്. പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ പോലെ ചെയ്തിരിക്കുന്ന കാണാം. ഇതിൽ ഈ വിൻഡോ മാത്രം വെളിയിലോട്ട് വരുമ്പോഴത്തേക്കും അലൂമിനിയം വിൻഡോ ആണ്. അതുകൊണ്ടാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് സെക്യൂർ ആയിട്ട് ഇവിടെ GA വർക്ക് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ എന്തെങ്കിലും എക്സ്ട്രൂഷൻ ഉണ്ടായാലും ഇത് ഒരു ഇഷ്യൂ വരാത്ത രീതിയിൽ GA സ്ക്വയർ ട്യൂബ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും നമ്മുടെ ഇത് വരുമ്പോഴത്തേക്കും, ഡോറ് വരുമ്പോഴത്തേക്കും വുഡൻ ഡോറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാ ഇവിടെ ഞാൻ സീബ്ര ബ്ലൈൻസ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കാർ പോർച്ച് നമ്മൾ കണ്ടിരുന്നു. ആ കാർ പോർച്ച് നമുക്കിവിടുന്ന്, അതായത് വെളിയിൽ നിന്ന് ഒരാൾ വന്നാലോ ഒക്കെ നമുക്കിവിടുന്ന് ആക്സസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു വിൻഡോയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഡോർക്കം വിൻഡോ അല്ല, നോർമലി വിൻഡോ. അത് താഴെ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 cm സൈസിലാണ് ഈ വിൻഡോ പോയിരിക്കുന്നത്. ഇത് ടോട്ടൽ 1850 square feet ആണ്. ഇത് ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്തായുള്ള അമലാണ്. അമലുമായിട്ട് നമുക്ക് സംസാരിക്കാം. ടോട്ടൽ ഏകദേശം 30 lakh rupees ഇത് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അമലുണ്ട്, സുഗേഷ് സാറിൻ്റെ വീടാണ്. അപ്പോൾ അമലുമായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അമൽ നമസ്കാരം. വായു, അത് ഒരു കസ്റ്റമറേ, നമ്മൾ പലപ്പോഴും ഒരു വീട് ചെയ്യുന്ന സമയത്ത് കസ്റ്റമർക്ക് പല റിക്വയർമെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ട്, റിസൾട്ട് എന്ന് പറയുന്ന സാർ. അപ്പോൾ അതിലോട്ട് വരുന്നതിന് മുന്നേയായിട്ട് നിങ്ങളുടെ ഫേമിൻ്റെ പേര് ഇഷ്ടിക. ഇഷ്ടിക എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ? കോട്ടയത്ത് എരുമലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ. പേര് വ്യത്യസ്തമാണ്. നമുക്കിതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ ഇരുന്ന് സംസാരിക്കാൻ വിചാരിക്കുന്നു. അതായത് ഇതിൻ്റെ ഈ എലവേഷൻ, ആ സ്പ്ലിറ്റ് എലവേഷൻ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഒരു ഡൗൺ ഏരിയയിലോട്ട് ഇറങ്ങി ആ ഒരു എന്താ പറയുക, നമുക്ക് ഡൈനിങ് ഏരിയയിൽ ഇതിൻ്റെ ഒരു കസ്റ്റമർ റിക്വയർമെൻറ്റ് ഞാൻ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിരുന്ന് സംസാരിക്കാം അല്ലേ. നമ്മളൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമർ റിക്വയർമെൻ്റ് എന്നുള്ളത് പ്രൈമറിയാണ്. സെക്കൻഡറി വരുമ്പോഴത്തേക്കും ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കാറുള്ള സാധനം എന്താണ്? എപ്പോഴും മെയിനായിട്ട് നോക്കുന്നത് വായുസഞ്ചാരം, ലൈറ്റ്, ഇതൊക്കെയാണ്. പിന്നെ ഈ സൈറ്റിൻ്റെ അകത്ത് എപ്പോഴും ഒരു എല്ലാ സ്ഥലത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേകത എപ്പോഴും കാണും. ഇപ്പം ഈ സ്ഥലത്തിൻ്റേതാണെങ്കിൽ ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. സ്ഥലം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ വീടിൻ്റെ അകത്തോട്ട് കിട്ടാൻ വേണ്ടി അത് ഡൈനിങ് ഏരിയ, കിച്ചൺ ഇതാണല്ലോ, ഇവിടെയാണല്ലോ ഇവരുടെ മെയിൻ ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പം അങ്ങോട്ട് മാക്സിമം വ്യൂ കിട്ടുന്ന രീതിയിൽ ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ആ ഒരു ഓറിയൻറ്റേഷനിലേക്ക് വെച്ചു. പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കും. പിന്നെ വീട് ഒരു ബോക്സ് ഷേപ്പിൽ നിന്ന് മാറി എന്താ പറയുക, ഒരു മിക്സ് കൊളാഷ് ഉണ്ടെന്ന്, ഒരു എക്സും വൈയും എല്ലാം. നമ്മൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ? ഞങ്ങൾ ഡിസൈൻ സർവീസ് വിവിധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ചെയ്തു. ഓൾ കേരള കൊടുക്കുന്നുണ്ട്. ഫുൾ ആണെങ്കിലും കൺസ്ട്രക്ഷൻ ഉൾപ്പെടെ അത് ഒത്തിരി ദൂരോട്ട് ചെയ്യാനുള്ളൊരു മുഴുപ്പായി വരുന്നതേ ഉള്ളൂ. ഓക്കെ, എന്നാലും കോട്ടയത്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥലം എരുമേലിയാണ്. എരുമേലി എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് നിന്ന് എനിക്ക് തോന്നുന്നൊരു, നമ്മൾ ശബരിമലയ്ക്ക് തോന്നുന്നത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ അങ്ങനെ പറയാം. അപ്പോൾ കോട്ടയത്ത് എല്ലായിടത്തും തന്നെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
അല്ലാതെ ഡിസൈൻ സർവീസ്, അതായത് നമുക്കിപ്പോൾ ഒരു വീടിൻ്റെ പ്ലാന്, അതിൻ്റെ 3D എലവേഷൻ, അതിൻ്റെ ഡിസൈനിങ്ങിനൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് കൺസൾട്ടിങ് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. അത് എല്ലായിടത്തും ചെയ്തു കൊടുക്കും? എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്നതാണ്, ചെയ്തു കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മുടെ എന്നെ നമ്മൾ വിളിക്കുന്ന പല കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്, പലപ്പോഴും പലരും വിളിക്കുന്നത് ഇപ്പോൾ ഇതൊരു 1850 സ്ക്വയർ ഫീറ്റ് വീടാണ്, ഇത്ര 30 lakh റുപ്പീസ് ഏകദേശം തീർന്നിട്ടുള്ളതാണ്, എത്ര നാൾ മുന്നേ ഇത് ചെയ്തു തീർന്ന്? ഒരു 4-5 മാസമായി. പലരും ചോദിക്കും, പലരെയും വിളിച്ചു ചോദിക്കാറുണ്ട്, എനിക്കൊരു 1500 സ്ക്വയർ ഫീറ്റ് വേണം, 25 lakh രൂപയ്ക്ക് ചെയ്തു തീർക്കാം. അങ്ങനല്ല, നിങ്ങളുടെ റിക്വയർമെൻറ്റാണ്, ആ റിക്വയർമെൻ്റ് അനുസരിച്ചാണ് ഓരോ പ്രൊഡക്റ്റും വരുന്നത്, ഓരോ പ്രൊജക്റ്റും വരുന്നത്, അങ്ങനെ തന്നെയല്ലേ? എപ്പോഴും ഇത്ര മാത്രം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ ഒരു 25 lakh രൂപേൻ്റെ 1500 രൂപയ്ക്ക് 1500 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ പറ്റുമെന്ന് അത് എനിക്ക് തോന്നുന്നു ആർക്കും പറയാൻ സാധിക്കത്തില്ല. അപ്പം എന്താണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ് പറയും? അങ്ങനെ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലതേ, ഇന്ന ബഡ്ജറ്റിൽ ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു സാധനം തരിക എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഒരു നല്ലതെന്ന് പറയുന്നത്. അപ്പം അതിൽ നമുക്ക് റിക്വയർമെൻറ്റ് എത്രമാത്രം മീറ്റ് ചെയ്യാൻ പറ്റും, അതിൽ എത്രത്തോളം നമുക്ക് ഇനി എത്ര ബഡ്ജറ്റ് വരും എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കും. അതിനായിട്ട് വിളിക്കുക. എപ്പോഴും എനിക്ക് 10 lakh രൂപയ്ക്ക് വീട് വയ്ക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിസ്സഹായരാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ വേറെ രീതിക്ക് പറഞ്ഞാലോ? ശരിയല്ലേ? സർവീസിനായിട്ട് ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും അടിപൊളി പ്രൊജക്റ്റുകൾ വരും, അതുപോലെ തന്നെ വീടുകളും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അമൽ ബ്രോ, ഇങ്ങനൊരു അവസരം എനിക്ക് തന്നേ, താങ്ക് യു. അപ്പം ശരി, എല്ലാം പറഞ്ഞ പോലെ എല്ലാ വീഡിയോക്കും അവസാനം പറയുന്ന സാധനങ്ങളൊന്നും ഇന്ന് വേണ്ടെന്ന് വെച്ച് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കണേ. പിന്നെ പ്രധാനമായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുപോലുള്ള വീടുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, പല പല വീടുകൾ പല സ്ഥലങ്ങളിൽ തേടി പിടിച്ച് എടുത്ത് നമ്മുടെ ചാനലിലൂടെ പ്രൊജക്റ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ നല്ല പ്രൊജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, അതിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഫോട്ടോസ് ആയതും നമുക്ക് അടിപൊളി വീഡിയോസ് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും വരും ഇതുപോലുള്ള വീഡിയോസ്. അതുവരേക്കും ഇറ്റ്സ് മീ ജയശങ്കർ, ഗുഡ് ബൈ.